Good morning, my dear students. Welcome back to SS class. In the previous class, we studied about the major physiographic divisions of India. Today, I will explain the first physiographic division of India, that is the Himalayan mountains. The Himalayas geologically young and structurally fold mountains. That means Himalayas young and fold mountains. The Himalayas geologically bhumishastravaramayitte engana adisthanavaramayitte fold mountains madakku parvathamana. It stretch over the northern borders of India. India's vadakke adirthiyilayi kaanappedunna fold mountains are Himalaya. These mountain ranges run in the west-east direction from the Indus to Brahmaputra. That is, these mountain ranges, parvatha niragala, spread ചെയ്തിരിക്കുന്നത് ഈ വെസ്റ്റ് ഈസ്റ്റ് ഡയറക്ഷനിലേക്കാണ്. വെസ്റ്റ് ഈസ്റ്റ് ഡയറക്ഷൻ ഫ്രം ഇൻഡസ് ടു ബ്രഹ്മപുത്ര. സിന്ധു നദി മുതൽ ബ്രഹ്മപുത്ര നദി വരെയുള്ള ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലേക്കാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ദ ഹിമാലയാസ് റെപ്രസെൻറ്റ് ദ ലോഫിയസ്റ്റ് ആൻഡ് വൺ ഓഫ് ദ മോസ്റ്റ് റെഡ് മൗണ്ടൻ ബാരിയേഴ്സ് ഓഫ് ദ വേൾഡ്. ഹിമാലയ റെപ്രസെൻറ്റ് ചെയ്യുന്നത് Lofiest means height. Uyaramulla. Most rugged. Rugged means rough. Parukkanayittulla mountain barrier. Lothilekkum vechi Himalaya parvatha tadassamayittu nilkkunna onnaanu barrier. They form an arc. The arc aayittu valanjayittaanu kaanappedunnathu. Which covers a distance of about 2400 kilometer. ഇതിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2400 kilometer. The width varies from 400 kilometer in Kashmir to 150 kilometer in Arunachal Pradesh. ഇതിന്റെ width വീതി എന്ന് പറയുന്നത് 400 kilometer. 400 kilometer in Kashmir, Jammu and Kashmir to 150 kilometer in Arunachal Pradesh. The altitudinal variations are greater in the eastern half than those in the western half. Altitudinal variation, pakkathil variation unda, adu eastern half ilana koodalayitte kaanappedunnathu. Western half ine apeekshichittu. The Himalayas consist of three parallel ranges in the longitudinal extent. That is, three parallel ranges are on the basis of longitudinal extent. Longitudinal extent is the same as the three parallel ranges in the Himalayas. The northernmost range is known as Great or Inner Himalayas or Himadri. Great or Inner Himalaya or Himadri. Which is the first range of Himalaya, Inner Himalaya or Himadri or Great Himalaya. It is the most continuous range consisting of lofiest peaks with an average height of 6000 meters. Himadri is the most continuous range. Thudarchayayittulla parvatha nirayana. It consists of lofiest. Lofiest means pokkamulla peaks. Pokkamulla peaks idile undu. Its average height of 6000 meters. 6000 meters. ഇതിന്റെ ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് 6000 മീറ്റേഴ്സ് ആണ്. ഇറ്റ് കണ്ടെയ്ൻസ്
all prominent Himalayan peaks. ഇതിനകത്ത് ഹിമാലയത്തിന്റെ കൊടുമുടികളെല്ലാം തന്നെ ഇതിനകത്താണ് കൺസിസ്റ്റ് ചെയ്തിരിക്കുന്നത്, അടങ്ങിയിരിക്കുന്നത്. ദ ഫോൾസ് ഓഫ് ഗ്രേറ്റ് ഹിമാലയാസ് ആർ അസമെട്രിക്കൽ ഇൻ നേച്ചർ. ഗ്രേറ്റ് ഹിമാലയസിന്റെ ഫോൾസ് മടക്കുകളെല്ലാം തന്നെ അസമെട്രിക്കൽ, നോട്ട് സെയിം, ഒരുപോലെയല്ല കാണപ്പെടുന്നത്. ദ കോർ ഓഫ് ദിസ് പാർട്ട് ഓഫ് ഹിമാലയ ഈസ് കമ്പോസ്ഡ് ഓഫ് ഗ്രാനൈറ്റ്. അതായത് ഹിമാലയത്തിന്റെ കോർ പാർട്ടില് ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, കമ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇറ്റ് ഈസ് പെർമിയലി സ്നോ ബാർ. ഇത് സ്നോ, മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടതാണ്. ആൻഡ് എ നമ്പർ ഓഫ് ഗ്ലേഷ്യേഴ്സ് ഡിസെൻഡ് ഫ്രം ദിസ് റേഞ്ച്. ഈ റേഞ്ചിൽ നിന്ന് നമുക്ക് ഗ്ലേഷ്യേഴ്സിനെ കാണാൻ സാധിക്കുന്നു. വട്ട് ഡു യു മീൻ ബൈ ഗ്ലേഷ്യർ? എ സ്ലോ മൂവിംഗ് റിവർ ഓഫ് സ്നോ ആൻഡ് ഐസ് ഫോം എബവ് ദ സീ ലെവൽ. സീ ലെവലിൻ്റെ മുകളിൽ കാണപ്പെടുന്ന സ്നോ ആൻഡ് ഐസിനെയാണ് നമ്മൾ ഗ്ലേഷ്യേഴ്സ് എന്ന് പറയുന്നത്. വട്ട് ഈസ് ദ എക്സ്റ്റെൻഡ് ഓഫ് ഹിമാലയ? ദ ഹിമാലയ സ്ട്രെച്ച് ഓവർ നോർത്തേൺ ബോർഡേഴ്സ് ഓഫ് ഇന്ത്യ. ദീസ് മൗണ്ടൻ റേഞ്ച് റണ്ണിങ് എ വെസ്റ്റ് ഈസ്റ്റ് ഡിറക്ഷൻ ഫ്രം ഇൻഡസ് ടു ബ്രഹ്മപുത്ര. അണ്ടർസ്റ്റാൻഡ്? വിച്ച് ഈസ് ദ വിഡ്ത് ഓഫ് ഹിമാലയ? ദ വിഡ്ത് വേരിയസ് ഫ്രം 400 കിലോമീറ്റർ ഇൻ കാശ്മീർ ടു 150 കിലോമീറ്റർ ഇൻ അരുണാചൽ പ്രദേശ്. വാട്ട്സ് ദ ഡിസ്റ്റൻസ് ഓഫ് ഹിമാലയ? 2400 കിലോമീറ്റർ. ഹൗ മെനി പാരലൽ റേഞ്ചസ് ഇൻ ഹിമാലയ? 3 പാരലൽ റേഞ്ചസ് ഇൻ ഹിമാലയ. വിച്ച് ഇസ് ദ ഫസ്റ്റ് പാരലൽ റേഞ്ചസ് ഓഫ് ഹിമാലയ? ഗ്രേറ്റ് ഓർ ഇന്നർ ഹിമാലയാസ് ഓർ ഹിമാദ്രി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ നെയിം ഓഫ് ഗ്ലേഷ്യേഴ്സ് ആൻഡ് പാസസ് ദാറ്റ് ലൈ ഇൻ ഗ്രേറ്റ് ഹിമാലയാസ്. ഗ്ലേഷ്യേഴ്സ് മീൻസ് എ സ്ലോ മൂവിംഗ് റിവർ ഓഫ് സ്നോ ആൻഡ് ഐസ് ടു ഫോർ എബവ് സീ ലെവൽ. Passes means to them a narrow gap or opening between high mountains. That is the high mountains lulla narrow gap ineyana passes ennu parayunnathu mountains ile churam vadiyana aalukale travel cheyyunnathu. The names of glaciers and passes that lie in the great Himalayas. First one, glaciers Siachen, Jammu and Kashmir, കൊൽഹാരി ജമ്മു ആൻഡ് കാശ്മീർ, ഗംഗോത്രി ഉത്തരാഖണ്ഡ്, യമുനോത്രി ഉത്തരാഖണ്ഡ്, പിണ്ടാരി ഉത്തരാഖണ്ഡ്. ദീസ് ആർ ദ ഗ്ലേഷ്യേഴ്സ് ഓഫ് ഇന്ത്യ. നെക്സ്റ്റ് ഈസ് പാസസ്. കാറകോറം ജമ്മു ആൻഡ് കാശ്മീർ, റൊഹട്ടാങ് ഹിമാചൽ പ്രദേശ്, മന ഉത്തരാഖണ്ഡ്, നാത്തുല സിക്കിം, ബോണ്ടില അരുണാചൽ പ്രദേശ്. വൺസ് അഗെയിൻ, കാറകോറം ജമ്മു ആൻഡ് കാശ്മീർ, റോഹ്താങ് ഹിമാചൽ പ്രദേശ്, മന ഉത്തരാഖണ്ഡ്, നാത്തുല സിക്കിം, ബോണ്ടില അരുണാചൽ പ്രദേശ്. ദീസ് ആർ ദ പാസസ് എക്സിസ്റ്റിംഗ് ഹിമാലയ. അണ്ടർസ്റ്റാൻഡ്? ദ നെയിം ഓഫ് സ്റ്റേറ്റ് വെയർ ദ ഹൈയസ്റ്റ് പീക്സ് ആർ ലൊക്കേറ്റഡ്. അതായത് ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്സ് ഏതൊക്കെയാണ്, അവ എവിടെയൊക്കെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കാഞ്ചൻജംഗ സിറ്റുവേറ്റഡ് ഇൻ സിക്കിം, നംഗപർവത് ജമ്മു ആൻഡ് കാശ്മീർ, നന്ദാദേവി ഉത്തരാഖണ്ഡ്, കമറ്റ് ഉത്തരാഖണ്ഡ്, നംജബർവ അരുണാചൽ പ്രദേശ്. വൺസ് അഗെയിൻ, കാഞ്ചൻജംഗ സിക്കിം, നംഗപർവത് ജമ്മു ആൻഡ് കാശ്മീർ, നന്ദാദേവി ഉത്തരാഖണ്ഡ്, കമറ്റ് ഉത്തരാഖണ്ഡ്, നംജപർവ അരുണാചൽ പ്രദേശ്. ദീസ് ആർ ദ ഇമ്പോർട്ടൻ്റ് ഹയ്യസ്റ്റ് പീക്സ് ഇൻ ഇന്ത്യ. അണ്ടർസ്റ്റാൻഡ്? ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ് ദിസ് കോൺസെപ്റ്റ്. റീഡ് ദ ടെക്സ്റ്റ് വെൽ. നെക്സ്റ്റ് ക്ലാസ് വി വിൽ കണ്ടിന്യൂ. താങ്ക് യു ചിൽഡ്രൻ. താങ്ക് യു സോ മച്ച്.